ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന എൻ്റെ സ്കൂളിലാണ്. ഞാൻ സെൻറ്റ് പാട്രിക്സ് പ്രൈമറി സ്കൂൾ കിൽബണിലാണ് പഠിക്കുന്നത്. എൻ്റെ അമ്മ നേരത്തെ വീഡിയോ പറഞ്ഞു ഇത്, എന്നിട്ട് എൻ്റെ അമ്മ വെയിറ്റ് ചെയ്യുമായിരുന്നു എന്നെ പിക്ക് ചെയ്യാൻ. ഞാൻ കുറച്ച് എൻ്റെ നെയിം ടാഗൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. എൻ്റെ നെയിം ടാഗ് അതൊക്കെ നല്ല ഫണ്ണായിരുന്നു. ഞങ്ങൾ മണ്ണുമായി കഴിച്ചു ചെടീൻ്റെ അടുത്ത്. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ഫണ്ണായിരുന്നു സ്കൂള്. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്കൂളുണ്ടായാൽ കോമൻറ്റ് ഡൗൺ ബിലോ ചെയ്തോളാം. ഇപ്പം എൻ്റെ സ്കൂളിൽ ബെല്ലടിച്ച പണിയായിരുന്നു. ഇപ്പം ബെല്ലടിച്ച് പക്ഷേ സമയം ഹോം ടൈം ആയിരുന്നു. എല്ലാം പിള്ളേർ വെളിയിൽ ഇറങ്ങുമായിരുന്നു. എന്നിട്ട് ഞാൻ വെളിയിൽ ഇറങ്ങും, എന്നിട്ട് എൻ്റെ ബ്രദർ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഈ ഗ്രീൻ നെയിം ടാബ് കണ്ടിട്ടില്ലേ? ഈ റെഡിൻ്റെ താഴെ കിടക്കുന്നത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാരുടെയാണ് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ ഫിഗർ ഇറ്റ് ഔട്ട് ചെയ്യും. നിങ്ങൾക്ക് പറയാൻ ചാൻസ് ഇല്ല. എന്നിട്ട് Nethan അതാ ഉള്ളത്, അതാണ് സ്പെല്ലിങ്. എന്നിട്ട് ഇപ്പം ഞാൻ ഇറങ്ങി വരണുണ്ടാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ക്ലാസ്സിൻ്റെ പുറത്തോട്ട് വരണേ. ഇപ്പോൾ ഇല്ലേ ഇവിടെ ഇങ്ങോട്ട് വന്ന് എൻ്റെ ക്ലാസ് അതർ മെയ്ഡ്. എന്നിട്ട് ക്യൂട്ട് ബേബിയാണ് പറഞ്ഞ് എൻ്റെ അമ്മയോട് ചോദിച്ചു ക്യാൻ ഐ ഹോൾഡ് ദ ബേബീന്ന്. എന്നിട്ട് പറഞ്ഞു സമ്മതിച്ചെന്ന്. എന്നിട്ട് ഞാനിപ്പോൾ വന്ന് എന്നിട്ട് ഞാൻ കുഞ്ഞിനെ എടുത്തു. എന്നെ കണ്ടപ്പോൾ അവന് നല്ല ഹാപ്പി വന്നു. അവന് നല്ല ചിരിയുണ്ട്. അവനെന്നെ തിരക്കാറുണ്ട്. എന്നിട്ട് ഞാൻ അവനെ ഗ്രൗണ്ടിൽ കൊണ്ടുവരുത്. എന്നിട്ട് ഞാൻ എന്നോട് കാണിച്ചു. ഞാൻ എൻ്റെ ബേബി ബ്രദറാണ് ഇത് കാണിച്ചു. ഞാൻ നിഹാനെ കൊണ്ട് ബെഞ്ചെ കൊണ്ട് ഇരുന്നു. സ്ലൈഡൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് കുറച്ച് വീടുവെന്ന് എൻ്റെ അമ്മ പറഞ്ഞു. എൻ്റെ അമ്മയോട് ഞാൻ ചോദിച്ചു. എൻ്റെ അപ്പ കാർ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാനിപ്പോൾ അങ്ങ് പോകും. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോസ്. See you next time.